നമസ്കാരം എല്ലാവർക്കും ബയോ അബോർഡ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ അനിമൽസ് എന്ന ചാപ്റ്ററിന്റെ ലാസ്റ്റ് പാർട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ഭാഗങ്ങൾ കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മള് ഫ്രോഗിന്റെ ബ്ലഡ് വാസ്കുലർ സിസ്റ്റം ആണ് ഇനി പഠിക്കാൻ പോകുന്നത്. ഇവിടെ ഫ്രോഗുകളുടെ കേസിൽ ക്ലോസ്ഡ് ടൈപ്പ് ബ്ലഡ് വാസ്കുലർ സിസ്റ്റം ആണ് കാണപ്പെടുന്നത്. ക്ലോസ്ഡ് ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബ്ലഡ് വെസൽസിലൂടെ ആയിരിക്കും ബ്ലഡ് ഒഴുകുന്നുണ്ടാവുക അല്ലെ. ഇവിടെ ലിംഫാറ്റിക് സിസ്റ്റം കൂടി കാണപ്പെടുന്നുണ്ട്. അപ്പൊ ബോഡി ഫ്ലൂയിഡ്സ് ആയിട്ട് ബ്ലഡും ഉണ്ട്, അതുപോലെ തന്നെ ലിംഫും കാണപ്പെടുന്നുണ്ട്. ബ്ലഡ് വാസ്കുലർ സിസ്റ്റത്തിന്റെ ഭാഗമായി വരുന്നത് ഹാർട്ട്, ബ്ലഡ് വെസൽസ് ആൻഡ് ബ്ലഡ്. ബ്ലഡും ബ്ലഡ് വെസൽസും ഹാർട്ടുമാണ് ബ്ലഡ് വാസ്കുലർ സിസ്റ്റത്തിന്റെ ഭാഗമായി വരുന്നത്. ലിംഫാറ്റിക് സിസ്റ്റത്തിൽ വരുന്നത് എന്തൊക്കെയാണ്? ലിംഫും ലിംഫ് ചാനൽസും ലിംഫ് നോഡ്സും ആണ്. അപ്പോ ബ്ലഡ് വാസ്കുലർ സിസ്റ്റം ഏത് ടൈപ്പാണ്? ക്ലോസ്ഡ് ടൈപ്പാണ്. അതായത് ക്ലോസ്ഡ് വെസൽസിലൂടെയാണ് ബ്ലഡ് ഒഴുകുന്നത്. ഇവയ്ക്ക് ഒരു മൂന്ന് ചേംബർ ഉള്ള ഹാർട്ട് കാണപ്പെടുന്നുണ്ട്. മസ്കുലർ സ്ട്രക്ചർ ആണ്. ബോഡിയുടെ അപ്പർ പാർട്ടിലാണ്, ബോഡി ക്യാവിറ്റിയുടെ അപ്പർ പാർട്ടിലാണ് ഈ ഹാർട്ട് കാണപ്പെടുന്നത്. മൂന്ന് ചേംബേഴ്സ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. രണ്ട് ഏട്രിയയും ഒരു വെൻട്രിക്കിളുമാണ് ചേംബേഴ്സ്. അപ്പോ ഫ്രോഗുകളിൽ ത്രീ ചേംബേർഡ് ഹാർട്ട് ആണ് കാണപ്പെടുന്നത്. മുകളില് രണ്ട് ചേംബേഴ്സ്, അതായത് രണ്ട് ഏട്രിയയും താഴെ ഒരു വെൻട്രിക്കിളും. ഇങ്ങനെയാണ് ഫ്രോഗുകളുടെ ഹാർട്ട് ഉണ്ടാവുക. ഈ റൈറ്റ് ഏട്രിയത്തിലേക്ക് ജോയിൻ ചെയ്യുന്ന ഒരു ട്രയാങ്കുലർ സ്ട്രക്ചർ കാണപ്പെടുന്നുണ്ട്. അതിനെ നമ്മൾ സൈനസ് വീനോസസ് എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? സൈനസ് വീനോസസ്. ഇവിടെ ഈ ചിത്രത്തിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ സ്ട്രക്ചർ കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഇതാണ് സൈനസ് വീനോസസ്. ഇത് റൈറ്റ് ഏട്രിയത്തിലേക്കാണ് ജോയിൻ ചെയ്യുന്നത്. ഈ സൈനസ് വീനോസസിലേക്ക് മേജർ വെയിൻസ് ആയിട്ടുള്ള വീനേ കാവയിലൂടെ ബ്ലഡ് എത്തുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ റൈറ്റ് ഏട്രിയത്തിലേക്ക് തുറക്കുന്ന സൈനസ് വിനോസസിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. ഇനി ഈ വെൻട്രിക്കിള് വെൻട്രൽ സൈഡിലായിട്ട് കാണപ്പെടുന്ന ഒരു സാക്ക് ലൈക്ക് സ്ട്രക്ചറിലേക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ കോണസ് ആർട്ടീരിയോസസ് എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? കോണസ് ആർട്ടീരിയോസസ്. ഈ കോണസ് ആർട്ടീരിയോസസിലേക്കാണ് വെൻട്രിക്കിള് തുറക്കുന്നത്. ഈ കോണസ് ആർട്ടീരിയോസസ് എന്ന് പറയുന്ന ഒരു സാക്ക് ലൈക്ക് സ്ട്രക്ചർ ആണ്. ഇത് ഹാർട്ടിന്റെ വെൻട്രൽ സൈഡിലായിട്ടാണ് കാണപ്പെടുന്നത്. ഈ ഹാർട്ടിൽ നിന്നുള്ള ബ്ലഡ് ബോഡിയുടെ ഡിഫറെന്റ് പാർട്സിലേക്ക് എത്തുന്നത് ആർട്ടറീസിലൂടെയാണ്. ആർട്ടറീസിലൂടെയാണ് ഹാർട്ടിൽ നിന്നും ബ്ലഡ് ബോഡിയുടെ ഡിഫറെന്റ് പാർട്സിലേക്ക് എത്തുന്നത്. അതിനെ നമ്മൾ ആർട്ടീരിയൽ സിസ്റ്റം എന്നാണ് പറയുന്നത്. ഈ ആർട്ടറീസ് വരുന്നതിനെ നമ്മൾ എന്ത് പറയുന്നു? ആർട്ടീരിയൽ സിസ്റ്റം എന്ന് പറയുന്നു. ഇനി ബോഡിയുടെ ഡിഫറെന്റ് പാർട്സിൽ നിന്നും ഉള്ള ബ്ലഡ് ഹാർട്ടിലേക്ക് എത്തുന്നത് ഏതിലൂടെയാണ്? വെയിൻസിലൂടെയാണ് അല്ലെ. നമ്മുടെ മനുഷ്യന്റെ ഒക്കെ കേസ് പറയുന്ന പോലെ തന്നെയാണ് ഇവിടെയും. വെയിൻസിലൂടെ ഡിഫറെന്റ് ബോഡി പാർട്സിൽ നിന്നുള്ള ബ്ലഡ് ഹാർട്ടിലേക്ക് എത്തുന്നു. ഇതിന് നമ്മൾ എന്താ പറയുന്നത്? വീനസ് സിസ്റ്റം എന്നാണ് പറയുന്നത്. വെയിൻസ് വരുന്നതാണ് വീനസ് സിസ്റ്റം, ആർട്ടീസ് വരുന്നതാണ് ആർട്ടീരിയൽ സിസ്റ്റം. പിന്നെ ഇവിടെ പോർട്ടൽ സിസ്റ്റംസും കാണപ്പെടുന്നുണ്ട്. പോർട്ടൽ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗനിൽ നിന്നും ഹാർട്ടിലേക്ക് ബ്ലഡ് ക്യാരി ചെയ്യപ്പെടുന്നതിന് പകരം മറ്റൊരു ഓർഗനിലേക്ക് ബ്ലഡ് ക്യാരി ചെയ്യപ്പെടുകയാണെങ്കിലാണ് നമ്മൾ അതിനെ പോർട്ടൽ സിസ്റ്റം എന്ന് പറയുന്നത്. ലിവറിനും ഇൻറ്റസ്റ്റൈനും ഇടയ്ക്ക് വരുന്ന പോർട്ടൽ സിസ്റ്റമാണ് ഹെപ്പാറ്റിക് പോർട്ടൽ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോ ഈ ലിവറിനും ഇൻറ്റസ്റ്റൈനും ഇടയ്ക്ക് വെയിൻസ് കാണപ്പെടുന്നുണ്ട്, ഒരു വീനസ് കണക്ഷൻ കാണപ്പെടുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ ഹെപ്പാറ്റിക് പോർട്ടൽ സിസ്റ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കിഡ്നിക്കും ബോഡിയുടെ ലോവർ പാർട്സിനും ഇടയ്ക്കും വരുന്ന വീനസ് കണക്ഷനാണ് റീനൽ പോർട്ടൽ സിസ്റ്റം. അപ്പോ റീനൽ പോർട്ടൽ സിസ്റ്റവും ഹെപ്പാറ്റിക് പോർട്ടൽ സിസ്റ്റവും എവിടെ കാണപ്പെടുന്നുണ്ട്? ഫ്രോഗ്സിൽ കാണപ്പെടുന്നുണ്ട്. ഈ ഹെപ്പാറ്റിക് പോർട്ടൽ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലിവറിനും ഇൻറ്റസ്റ്റൈനും ഇടയ്ക്കുള്ള വീനസ് കണക്ഷനാണ്. എന്നാൽ റീനൽ പോർട്ടൽ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കിഡ്നിക്കും ലോവർ പാർട്സിനും ഇടയ്ക്കായിട്ട് വരുന്ന വീനസ് കണക്ഷനാണ്. നമ്മളിവിടെ ബ്ലഡും അതുപോലെ തന്നെ ലിംഫും ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. ഈ ബ്ലഡില് പ്ലാസ്മയും അതുപോലെ തന്നെ മറ്റ് ബ്ലഡ് സെൽസുമാണ് കാണപ്പെടുന്നത്. ബ്ലഡ് സെൽസ് എന്ന് പറയുന്നത് ആർ ബി സിസ്, ഡബ്ല്യു ബി സിസ്, അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ്സും ആണ്.
റെഡ് ബ്ലഡ് സെൽസ് ഓർ എറിത്രോസൈറ്റ്സ്. ആർ ബി സിനെ നമ്മൾ എറിത്രോസൈറ്റ് എന്നും പറയാറുണ്ട്, ഡബ്ല്യു ബി സിനെ ലൂക്കോസൈറ്റ് എന്നും പറയാറുണ്ട്. അപ്പോ ബ്ലഡ് സെല്ലുകൾ ഏതൊക്കെയാണ്? റെഡ് ബ്ലഡ് സെൽസ് ഓർ എറിത്രോസൈറ്റ്സ്, വൈറ്റ് ബ്ലഡ് സെൽസ് ഓർ ലൂക്കോസൈറ്റ്സ് ആൻഡ് പ്ലേറ്റ്ലെറ്റ്സ്. പിന്നെ ബ്ലഡ് പ്ലാസ്മയും കാണപ്പെടുന്നു. ഈ റെഡ് ബ്ലഡ് സെൽസ് ന്യൂക്ലിയേറ്റഡ് സെൽസ് ആണ്. അവയിൽ റെഡ് പിഗ്മെന്റ് ആയിട്ടുള്ള ഹീമോഗ്ലോബിൻ കാണപ്പെടുന്നുണ്ട്. റെഡ് ബ്ലഡ് സെൽസിൽ എന്ത് കാണുന്നുണ്ട്? ഹീമോഗ്ലോബിൻ കാണുന്നുണ്ട്. ഈ ലിംഫ് എന്ന് പറയുന്നത് ബ്ലഡിൽ നിന്ന് തന്നെ ഉണ്ടാവുന്ന ഒരു ഫ്ലൂയിഡ് ആണ് അല്ലെ. ഈ ലിംഫിന്റെ കോമ്പോസിഷനും ബ്ലഡിന്റെ കോമ്പോസിഷനും മാറ്റമുണ്ട്. ലിംഫില് ബ്ലഡിൽ കാണപ്പെടുന്ന ചില പ്രോട്ടീനുകളും ആർ ബി സിയും ഒന്നും കാണപ്പെടില്ല. അപ്പോ ബ്ലഡിൽ നിന്ന് തന്നെ ഉണ്ടാവുന്ന ഫ്ലൂയിഡ് ആണ് ലിംഫ്. പക്ഷെ അതില് ബ്ലഡിൽ കാണപ്പെടുന്ന ചില പ്രോട്ടീനുകളും ആർ ബി സിസും ഒന്നും കാണപ്പെടുന്നുണ്ടാവുകയില്ല. ഈ ബ്ലഡ് ആണ് ബോഡിയുടെ ഡിഫറെന്റ് പാർട്സിലേക്ക് ന്യൂട്രിയൻസും ഗ്യാസസും ഒക്കെ എത്തിക്കാനായിട്ട് സഹായിക്കുന്നത്. അതുപോലെ തന്നെ വാട്ടറും ഒക്കെ ഈ ബ്ലഡിലൂടെയാണ് ബോഡിയുടെ ഡിഫറെന്റ് പാർട്സിലേക്ക് എത്തുന്നത്. ബ്ലഡ് ഇങ്ങനെ കൃത്യമായി ബോഡിയുടെ ഡിഫറെന്റ് പാർട്സിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നത് ഹാർട്ടിന്റെ സഹായത്തോടെയാണ്. ഈ ഹാർട്ട് കൃത്യമായിട്ട് ഇങ്ങനെ പമ്പിങ് ആക്ഷൻ നടത്തുന്നത് കൊണ്ടാണ് ബ്ലഡ് ബോഡിയുടെ ഡിഫറെന്റ് പാർട്സിലേക്ക് എത്തുന്നത്. ഇനി നമുക്ക് ഫ്രോഗിന്റെ എക്സ്ക്രീറ്ററി സിസ്റ്റത്തെ കുറിച്ച് നോക്കാം. എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ വരുന്നത് കിഡ്നീസ് വരുന്നുണ്ട്. ഒരു പെയർ കിഡ്നീസ് ആണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ യുറേറ്റേഴ്സ് കാണപ്പെടുന്നു, ക്ലോയാക്ക, യൂറിനറി ബ്ലാഡർ. ഇത്രയും ഭാഗങ്ങളാണ് എക്സ്ക്രീറ്ററി സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് വരുന്നത്. കിഡ്നീസ് എന്ന് പറയുന്നത് ഡാർക്ക് റെഡ് നിറത്തിലുള്ള ബീൻ ഷേപ്ഡ് സ്ട്രക്ചേഴ്സ് ആണ്. ഇത് പോസ്റ്റീരിയർലി ആയിട്ടാണ് കാണപ്പെടുന്നത്, പോസ്റ്റീരിയർ റീജിയനിലായിട്ട് കാണപ്പെടുന്നു. ബോഡി ക്യാവിറ്റിയിൽ പോസ്റ്റീരിയർ റീജിയനിലായി വെർട്ടിബ്രൽ കോളത്തിന്റെ രണ്ട് സൈഡിലുമായിട്ടാണ് കിഡ്നീസ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ കിഡ്നിയും എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒരുപാട് നെഫ്രോൺസ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ നെഫ്രോൺസ് എന്ന് പറയുന്നത് കിഡ്നിയുടെ സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ യൂണിറ്റ് ആണ് അല്ലെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് നെഫ്രോൺസ് കൂടിച്ചേർന്നാണ് ഓരോ കിഡ്നിയും ഉണ്ടായിരിക്കുന്നത്. ഈ നെഫ്രോൺസിനെ നമ്മൾ യുറിനിഫറസ് ട്യൂബ്യൂൾസ് എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിന്റെ ഭാഗമായി വരുന്നത് കിഡ്നീസ്, യുറേറ്റേഴ്സ്, ക്ലോയാക്ക ആൻഡ് യൂറിനറി ബ്ലാഡർ. ഇതിൽ ഓരോ കിഡ്നിയും എടുത്തു നോക്കുകയാണെങ്കിൽ അവ ഒരുപാട് നെഫ്രോൺസുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നെഫ്രോൺസ് ഓർ യുറിനിഫറസ് ട്യൂബ്യൂൾസ്. ഒരു പെയറ് കിഡ്നീസും അതുപോലെ തന്നെ ഓരോ കിഡ്നിയിൽ നിന്നും അറൈസ് ചെയ്ത് വരുന്ന യുറേറ്റേഴ്സും കാണപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. നമുക്കിനി എൻഡോക്രൈൻ സിസ്റ്റവും നെർവസ് സിസ്റ്റവും നോക്കാം. ഇവിടെ ഫ്രോഗിന്റെ ബോഡിയിൽ പ്രോസസ്സുകളെയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് എൻഡോക്രൈൻ സിസ്റ്റവും കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ന്യൂറൽ സിസ്റ്റം ഓർ നെർവസ് സിസ്റ്റവും കാണപ്പെടുന്നുണ്ട്. എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡിഫറെന്റ് എൻഡോക്രൈൻ ഗ്ലാൻഡുകളും അവ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണുകളും ആയിരിക്കും ഉണ്ടാവുക അല്ലെ. ഡിഫറെന്റ് ഹോർമോൺസും ആ ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്ലാൻഡുകളുമാണ് എൻഡോക്രൈൻ സിസ്റ്റത്തിൽ വരുന്നത്. ഫ്രോഗുകളിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഗ്ലാൻഡുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, തൈറോയിഡ് ഗ്ലാൻഡ്, പാരാ തൈറോയിഡ് ഗ്ലാൻഡ്, തൈമസ് ഗ്ലാൻഡ്, പൈനിയൽ ബോഡി, പാൻക്രിയാറ്റിക് ഐലറ്റ്സ്, അഡ്രിനൽ ഗ്ലാൻഡ്, ഗോണാഡ്സ്. ഇത്രയും ഗ്ലാൻഡുകളാണ് പ്രധാനമായും ഫ്രോഗുകളിൽ കാണപ്പെടുന്നത്. മനുഷ്യരിലും കാണപ്പെടുന്നുണ്ട് അല്ലെ ഈ പറഞ്ഞ ഗ്ലാൻഡുകളൊക്കെ. ഇനി നെർവസ് സിസ്റ്റത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് ഭാഗങ്ങളാക്കി തിരിക്കാം. സെൻട്രൽ നെർവസ് സിസ്റ്റം, പെരിഫറൽ നെർവസ് സിസ്റ്റം ആൻഡ് ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം. സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിനും സ്പൈനൽ കോഡും വരുന്ന ഭാഗമാണ്. ദെൻ ഈ ബ്രെയിനും സ്പൈനൽ കോഡുമായി ബന്ധപ്പെട്ട് വരുന്ന നെർവ്സ് ആണ് പെരിഫറൽ നെർവസ് സിസ്റ്റത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റവും പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റവും കൂടെ ചേർന്നതാണ്. അപ്പോൾ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ എന്തൊക്കെയാണ് വരുന്നത്? ബ്രെയിനും സ്പൈനൽ കോഡും വരുന്നു. ദെൻ ക്രാനിയൽ ആൻഡ് സ്പൈനൽ നെർവ്സ് വരുന്നതാണ് പെരിഫറൽ നെർവസ് സിസ്റ്റം. ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത് സിമ്പത്തറ്റിക് ആൻഡ് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം കൂടിച്ചേർന്നതാണ്. ബ്രെയിനിൽ നിന്നും 10 pairs ക്രാനിയൽ നെർവ്സ് അറൈസ് ചെയ്യുന്നുണ്ട്. ക്രാനിയൽ നെർവ്സ് ബ്രെയിനിൽ നിന്നും അറൈസ് ചെയ്ത് വരുന്നതാണ്. 10 pairs ക്രാനിയൽ നെർവ്സ് ആണ് ബ്രെയിനിൽ നിന്നും അറൈസ് ചെയ്ത് വരുന്നത്. ബ്രെയിന് ഒരു ബോണി സ്ട്രക്ചറിനകത്താണ് കാണപ്പെടുന്നത്. ആ ബോണി സ്ട്രക്ചറിനെ നമ്മൾ ബ്രെയിൻ ബോക്സ് ഓർ ക്രാനിയം എന്നാണ് പറയുന്നത്. ക്രാനിയത്തിനകത്താണ് എന്ത് കാണപ്പെടുന്നത്? ബ്രെയിന് കാണപ്പെടുന്നത്. ബ്രെയിന് മൂന്ന് ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുന്നു, ഫോർ ബ്രെയിൻ, മിഡ് ബ്രെയിൻ ആൻഡ് ഹൈൻ ബ്രെയിൻ. ബ്രെയിനെ
മൂന്നാക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഫോർ ബ്രൈൻ, മിഡ് ബ്രൈൻ ആൻഡ് ഹൈൻഡ് ബ്രൈൻ. ഫോർ ബ്രെയിനിൽ വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ് നോക്കൂ. ഓൾഫാക്ടറി ലോബ്സ്, പെയർഡ് സെറിബ്രൽ ഹെമിസ്ഫിയേഴ്സ്, ദെൻ അൺപെയർഡ് ഡൈൻസെഫലോൺ. അപ്പൊ ഫോർ ബ്രെയിനിൽ ഓൾഫാക്ടറി ലോബ്സ് വരുന്നുണ്ട്, സെറിബ്രൽ ഹെമിസ്ഫിയേഴ്സ് വരുന്നു, ദെൻ ഡൈൻസെഫലോൺ വരുന്നുണ്ട്. അടുത്തതാണ് മിഡ് ബ്രെയിൻ അല്ലെ. മിഡ് ബ്രെയിനിന്റെ ഭാഗമായിട്ട് വരുന്നത് ഒപ്റ്റിക് ലോബ്സ് മാത്രമാണ്, ഒരു പെയർ ഒപ്റ്റിക് ലോബ്സ് ആണ് മിഡ് ബ്രെയിനിൽ കാണപ്പെടുന്നത്. ഹൈൻഡ് ബ്രെയിനിലാണ് സെറിബല്ലവും മെഡില്ല ഒബ്ലാങ്കേറ്റിയും വരുന്നത്. അപ്പൊ ഫോർ ബ്രെയിനിന്റെ ഭാഗമായി വരുന്നത് ഓൾഫാക്ടറി ലോബ്സ്, സെറിബ്രൽ ഹെമിസ്ഫിയേഴ്സ്, ഡൈൻസെഫലോൺ. മിഡ് ബ്രെയിനിന്റെ ഭാഗമായി വരുന്നത് ഒപ്റ്റിക് ലോബ്സ് ആണ്. ഹൈൻഡ് ബ്രെയിനിന്റെ ഭാഗമായി വരുന്നതാണ് സെറിബല്ലവും മെഡില്ല ഒബ്ലാങ്കേറ്റിയും. ഈ മെഡില്ല ഒബ്ലാങ്കേറ്റ ഫോറമൻ മാഗ്നത്തിലൂടെ കടന്ന് പിന്നീട് സ്പൈനൽ കോഡായിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്പൈനൽ കോഡായിട്ടത് താഴത്തേക്ക് പോകുന്നു. ഈ സ്പൈനൽ കോഡ് വെർട്ടിബ്രൽ കോളത്തിനകത്താണ് കാണപ്പെടുന്നത്. എവിടെയാണ് കാണപ്പെടുന്നത്? വെർട്ടിബ്രൽ കോളത്തിന് അകത്താണ് കാണപ്പെടുന്നത്. ഇനി ഇവിടെ സെൻസ് ഓർഗൻസ് നോക്കുകയാണെങ്കിൽ ഫ്രോഗില് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സെൻസ് ഓർഗൻസ് കാണപ്പെടുന്നുണ്ട്. ടച്ചിന് വേണ്ടിയിട്ടുള്ള സെൻസറി പാപ്പിലെ കാണുന്നു, ടേസ്റ്റിന് വേണ്ടി ടേസ്റ്റ് ബഡ്സ് കാണുന്നുണ്ട്, അതുപോലെ തന്നെ സ്മെല്ലിന് സഹായിക്കുന്ന നേസൽ എപ്പിത്തീലിയം, വിഷന് സഹായിക്കുന്ന ഐസ് കാണപ്പെടുന്നു, ഹിയറിങ്ങിന് സഹായിക്കുന്ന ടിംബാനവും ഇന്റേണൽ ഇയേഴ്സും കാണപ്പെടുന്നുണ്ട്. ഇതില് ഈ ഐസും അതുപോലെ തന്നെ ഇന്റേണൽ ഇയേഴ്സും വെൽ ഓർഗനൈസ്ഡ് സ്ട്രക്ചേഴ്സ് ആണ്. എന്നാൽ ബാക്കിയുള്ള സെൻസ് ഓർഗൻസ് ഒക്കെ ജസ്റ്റ് ഒരു സെല്ലുലാർ അഗ്രിഗേഷൻ മാത്രമാണ്. സെല്ലുലാർ അഗ്രിഗേഷൻ എന്ന് പറഞ്ഞാൽ സെല്ലിന്റെ ഒരു കൂട്ടം മാത്രമാണ്. അപ്പൊ ഒരു നെർവ് എൻഡിങ്ങിന് ചുറ്റുമായി കാണപ്പെടുന്ന സെല്ലുലാർ അഗ്രിഗേഷൻ ആണ് ബാക്കി എല്ലാ സ്ട്രക്ചേഴ്സും. എന്നാൽ ഐസും അതുപോലെ തന്നെ ഇന്റേണൽ ഇയറും വെൽ ഓർഗനൈസ്ഡ് സ്ട്രക്ചർ ആണ്. ഐസ് നോക്കുകയാണെങ്കിൽ അതൊരു സ്പെറിക്കൽ സ്ട്രക്ചർ ആണ്, ഒരു പെയർ ഐസ് കാണപ്പെടുന്നുണ്ട്. സ്പെറിക്കൽ സ്ട്രക്ചർ ആണ് ഐസിനുള്ളത്. സ്കള്ളിലെ ഓർബിറ്റിലാണ് ഇവ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ഐസ് ആണ് ഫ്രോഗ്സിൽ കാണപ്പെടുന്നത്. നമ്മുടെ കോക്രോച്ചിന്റെ കേസിൽ ഒരുപാട് സ്മോൾ യൂണിറ്റ്സ് കൂടി ചേർന്നിട്ടുള്ള കോമ്പൗണ്ട് ഐസ് കാണപ്പെടുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ ഫ്രോഗുകളിൽ സിമ്പിൾ ഐസ് ആണ് കാണപ്പെടുന്നത്. അതായത് ഒരു യൂണിറ്റ് മാത്രമേ അവിടെ കാണപ്പെടുന്നുള്ളൂ. പിന്നെ ഫ്രോഗുകളിൽ എക്സ്റ്റേണൽ ഇയർ കാണപ്പെടുന്നില്ല അല്ലെ, പകരം അവിടെ ഒരു മെംബ്രെയിൻ ആണ്, ടിംബാനം മാത്രമാണ് നമുക്ക് പുറമേക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്റേണൽ ഇയർ ഇവിടെ കാണപ്പെടുന്നുണ്ട്. സെമി സർക്കുലർ കനാൽസ് ഒക്കെ ഇവിടെ ഇയറിൽ കാണപ്പെടുന്നത് കണ്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഇന്റേണൽ ഇയർ ഇവിടെ കാണപ്പെടുന്നുണ്ട്. ഈ ഇയർ ഹിയറിങ്ങിന് മാത്രമല്ല സഹായിക്കുന്നത്, ബോഡി ബാലൻസിങ്ങിനും അതായത് ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നുണ്ട്. നമുക്ക് ഫ്രോഗുകളുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെ കുറിച്ച് നോക്കാം. ഇവിടെ മെയിൽ ആൻഡ് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം വെൽ ഓർഗനൈസ്ഡ് ആണ്. മെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പെയർ ടെസ്റ്റിസ് കാണപ്പെടുന്നുണ്ട്. യെല്ലോ നിറത്തിലുള്ള ഒവോയിഡ് ഷേപ്പിലുള്ള ഒരു പെയർ ടെസ്റ്റിസ് കാണപ്പെടുന്നു. ഈ ടെസ്റ്റിസ് കിഡ്നിയുടെ അപ്പർ പാർട്ടുമായി അഡ്ഹെയർ ചെയ്ത് നിൽക്കുന്നുണ്ട്, അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇവ പരസ്പരം അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നത് ഒരു ഡബിൾ ഫോൾഡ് മെംബ്രെയിൻ വഴിയാണ്. ഡബിൾ ഫോൾഡ് ഓഫ് പെറിട്ടോണിയം ഓർ മെംബ്രെയിൻ കാണപ്പെടുന്നുണ്ട് അവിടെ. അതിന് നമ്മൾ മീസോക്രിയം എന്നാണ് പറയുന്നത്. പിന്നെ ടെസ്റ്റിസിൽ നിന്ന് എന്ത് പുറത്തേക്ക് വരുന്നുണ്ടാവും? വാസ ഇഫ്രൻഷ്യ പുറത്തേക്ക് വരുന്നുണ്ടാവും അല്ലെ. ഇവിടെ ഫ്രോഗുകളിൽ 10 to 12 വാസ ഇഫ്രൻഷ്യ കാണപ്പെടുന്നുണ്ട്. ഇത് ടെസ്റ്റിസിൽ നിന്ന് പുറത്തേക്ക് വരുന്നു, എന്നിട്ട് കിഡ്നിയിലേക്ക് എൻട്രി ചെയ്യുന്നു, എന്നിട്ട് അത് ബിഡേഴ്സ് കനാലിലേക്കാണ് തുറക്കുന്നത്. അപ്പൊ വാസ ഇഫ്രൻഷ്യ ടെസ്റ്റിസിൽ നിന്നും അറൈസ് ചെയ്ത് കിഡ്നിയിലേക്ക് തുറക്കുന്നു, രണ്ട് സൈഡിലും അത് കിഡ്നിയിലേക്ക് വരുന്നു, എന്നിട്ട് എൻട്രി ചെയ്തിട്ട് അത് ബിഡേഴ്സ് കനാലിലേക്കാണ് ഓപ്പൺ ചെയ്യുന്നത്. ദെൻ ഈ വാസ ഇഫ്രൻഷ്യ ഇവിടെ കാണപ്പെടുന്ന ഈ യൂറിനോജെനൈറ്റൽ ഡെക്റ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അപ്പൊ കിഡ്നിയിൽ നിന്ന് ഇത് യൂറിനോജെനൈറ്റൽ ഡെക്റ്റ് ആയിട്ടാണ് പുറത്തേക്ക് വരുന്നത് അല്ലെ. യൂറിനോജെനൈറ്റൽ ഡെക്റ്റ് എന്ന് പറയാൻ കാരണം എന്താണ്? യൂറിനും സ്പേമും എല്ലാം പാസ് ചെയ്ത് പോകുന്നത് ഈ ഒരു കോമൺ ഡെക്റ്റിലൂടെയാണ്. അതുകൊണ്ടാണ് യൂറിനോജെനൈറ്റൽ ഡെക്റ്റ് എന്ന് പറയുന്നത്. ഇത് എന്നിട്ട് ക്ലോയാക്കയിലേക്കാണ് എത്തുന്നത്, കണ്ടോ. അപ്പൊ ഈ ക്ലോയാക്ക എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ചേംബർ ആണ്. ഇതിലൂടെയാണ് ഡൈജഷൻ നടന്നിട്ട് ബാക്കിയാവുന്ന അൺഡൈജസ്റ്റഡ് വേസ്റ്റ് മെറ്റീരിയൽസും അതുപോലെ തന്നെ യൂറിനും സ്പേമും എല്ലാം പുറത്തേക്ക് പോകുന്നത്. ഒരു കോമൺ പാസേജ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലെ, അല്ലെങ്കിൽ ഒരു കോമൺ ഓപ്പണിംഗ് ആണ്. അപ്പോ ഇവിടെ മെയിൽസില് ഒരു പെയർ ഒവോയിഡ് ഷേപ്പിലുള്ള യെല്ലോയിഷ് ആയിട്ടുള്ള ടെസ്റ്റിസ് കാണപ്പെടുന്നു. ഇത്
കിഡ്നിയുടെ അപ്പർ പാർട്ടുമായിട്ട് അഡ്ഹെയർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ദെൻ അവിടെ നിന്ന് പുറത്തേക്ക് എന്താണ് വരുന്നത്? വാസ എഫറൻഷ്യ വരുന്നു. ഈ വാസ എഫറൻഷ്യ കിഡ്നിയിലേക്ക് എൻ്റർ ചെയ്യുന്നു, എന്നിട്ട് ബിഡേഴ്സ് കനാലിലേക്കാണ് തുറക്കുന്നത്. അവിടെ നിന്ന് അത് പിന്നീട് പുറത്തേക്ക്, കിഡ്നിയുടെ പുറത്തേക്ക് യൂറിനോജെനൈറ്റൽ ഡക്ട് ആയിട്ടാണ് പുറത്തേക്ക് വരുന്നത്. യൂറിനോജെനൈറ്റൽ ഡക്ട് എന്ന് പറയുന്നത് കോമൺ പാസേജ് ഫോർ യൂറിൻ ആൻഡ് സ്പേം. ദെൻ അത് ക്ലോയാക്കയിലേക്ക് തുറക്കുന്നു. ക്ലോയാക്ക വഴി പുറത്തേക്ക് ഈ സ്പേമും യൂറിനൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പെയർ ഓവറീസ് കാണപ്പെടുന്നുണ്ട്. ഈ ഓവറീസ് കിഡ്നിക്ക് അടുത്തായിട്ടാണ് കാണപ്പെടുന്നത്, പക്ഷേ ഇവ കിഡ്നിയുമായി കണക്റ്റഡ് അല്ല. പിന്നെ ഓവറീസിൽ നിന്നും പുറത്തേക്ക് എന്ത് വരുന്നുണ്ട്? ഓവി ഡക്ട് വരുന്നുണ്ട്. ഈ ഓവി ഡക്ട് ക്ലോയാക്കയിലേക്ക് തന്നെയാണ് തുറക്കുന്നത്. കണ്ടോ, ഇതാണ് ഓവറീസ്. ഓവറിയിൽ നിന്ന് ഓവി ഡക്ട് വരുന്നു. ഈ ഓവി ഡക്ട് ക്ലോയാക്കയിലേക്ക് തുറക്കുന്നു. ഇനി കിഡ്നിയിൽ നിന്നുള്ള യുറേറ്റർ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ ജനൈറ്റൽ ഡക്റ്റും യൂറിനറി ഡക്റ്റും രണ്ടും രണ്ടാണ്. നമ്മൾ മെയിൽസിൽ രണ്ടും കോമൺ ആണെന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ ഓവം വരുന്ന ഒവി ഡക്റ്റും അതുപോലെ തന്നെ യൂറിൻ വരുന്ന യുറേറ്ററും സെപ്പറേറ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവ എല്ലാം വന്ന് തുറക്കുന്നത് എങ്ങോട്ടേക്കാണ്? ഈ ക്ലോയാക്കയിലേക്കാണ് അല്ലെ. എന്നിട്ട് ക്ലോയാക്കൽ അപ്പറേച്ചർ വഴിയാണ് അത് പുറത്തേക്ക് പോകുന്നത്. ഇവിടെ യൂറിൻ സ്റ്റോർ ചെയ്യപ്പെടുന്ന യൂറിനറി ബ്ലാഡർ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലെ. മെയിൽസിൽ നമ്മൾ യൂറിനറി ബ്ലാഡർ കണ്ടിരുന്നു. അപ്പോ ഒരു പെയർ ഓവറീസ് കാണപ്പെടുന്നുണ്ട്. ഓവറീസിൽ നിന്ന് ഒവിഡക്റ്റ് വരുന്നു. ഒവിഡക്റ്റ് എങ്ങോട്ടേക്ക് തുറക്കുന്നുണ്ട്? ക്ലോയാക്കയിലേക്ക് തുറക്കുന്നു. അതുപോലെ തന്നെ കിഡ്നിയിൽ നിന്നുള്ള യുറേറ്ററും ക്ലോയാക്കയിലേക്ക് വന്ന് തുറക്കുന്നുണ്ട്. ഇവിടെ ഫീമെയിൽസിൽ ജനൈറ്റൽ ഡക്റ്റും യൂറിനറി ഡക്റ്റും രണ്ടും രണ്ടാണ്, സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട്. നമുക്കിനി ഫ്രോഗുകളിലെ ഫെർട്ടിലൈസേഷനും ഡെവലപ്മെന്റും ഒക്കെ എങ്ങനെയാണ് നടക്കുന്നതെന്ന് ജസ്റ്റ് പറയാം. ഒരു മെച്യൂർ ഫീമെയിൽ അറ്റ് എ ടൈം 2500 to 3000 ഓവർ റിലീസ് ചെയ്യുന്നുണ്ട്. ഇത്രത്തോളം ഓവർ റിലീസ് ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും? എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ ആണ് നടക്കുന്നത്, ഡെവലപ്മെന്റും എല്ലാം പുറത്താണ് നടക്കുന്നത്. അപ്പൊ അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഈ ഫെർട്ടിലൈസ്ഡ് എഗ് ആണെങ്കിലും അല്ലാതെ നോർമൽ ആയിട്ടുള്ള ഓവ ആണെങ്കിലും ഒക്കെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് അല്ലെ. പുറത്തേക്കല്ലേ, പുറത്തുള്ള എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ വെച്ചിട്ടാണ് ഈ ഡെവലപ്മെന്റും ഫെർട്ടിലൈസേഷനും ഒക്കെ നടക്കുന്നത്, വെള്ളത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഉണ്ടായിട്ടുള്ള എല്ലാ ഓവവും സ്പേം വന്ന് ഫെർട്ടിലൈസ് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് നമ്പർ ഓവ ഇവിടെ റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇതിന്റെ സ്പേംസ് വന്ന് ഫെർട്ടിലൈസ് ചെയ്യുന്നു, ദെൻ ഫെർട്ടിലൈസേഷൻ നടന്ന് സൈഗോട്ട് ഉണ്ടാവുന്നു അല്ലെ. എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ ആണ് നടക്കുന്നത്, ഡെവലപ്മെന്റും എക്സ്റ്റേണൽ ആണ്. ഇവിടെ ഇൻഡയറക്ട് ഡെവലപ്മെന്റ് ആണ് നടക്കുന്നത്, കാരണം ഒരു ലാർവൽ സ്റ്റേജ് കാണപ്പെടുന്നുണ്ട്. ഈ ലാർവ എന്ന് പറയുന്നത് നമ്മൾ അതിനെ ടാഡ്പോൾ എന്നാണ് വിളിക്കുക അല്ലെ. ഈ കാണുന്നതാണ് ടാഡ്പോൾ. അപ്പൊ ഈ ടാഡ്പോൾ എന്ന് പറയുന്നത് അഡൾട്ടുമായി എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണ്. ഇതിന് വാലൊക്കെ കാണപ്പെടുന്നുണ്ട്. എന്നാൽ അഡൾട്ടിലെ വാൽ കാണുന്നുണ്ടോ? ഇല്ല. അപ്പോ ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള, അഡൾട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ലാർവൽ സ്റ്റേജ് കാണപ്പെടുന്നത് കൊണ്ട് തന്നെ, ടാഡ്പോൾ കാണപ്പെടുന്നത് കൊണ്ട് തന്നെ ഇൻഡയറക്ട് ഡെവലപ്മെന്റ് ആണ്. ടാഡ്പോളിൽ ഒരുപാട് മെറ്റമോർഫോസിസ് ഒക്കെ നടന്നിട്ടാണ് ഈ അഡൾട്ട് ആയിട്ട് മാറുന്നത്. നമുക്കിനി ഫ്രോഗുകളുടെ യൂസസ് ഓർ എക്കണോമിക് ഇമ്പോർട്ടൻസ് നോക്കാം. ഒരു പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇവ ഇൻസെക്റ്റുകളെ ഫീഡ് ചെയ്യുന്നുണ്ട് അല്ലെ, ഇൻസെക്റ്റുകളെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പെസ്റ്റ് കൺട്രോളിന് സഹായിക്കുന്നു. കീടങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഫ്രോഗുകൾ സഹായിക്കുന്നുണ്ട്. കാരണം ഇവ ഈ പെസ്റ്റുകളെയൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ ഒരു പരിധിവരെ നമുക്ക് പെസ്റ്റ് കൺട്രോളിന് ഇവ സഹായിക്കുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ എക്കോളജിക്കൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും ഇത് സഹായിക്കുന്നുണ്ട്. കാരണം ഫുഡ് ചെയിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ഓർഗാനിസങ്ങൾക്കും അതിൻ്റെതായ എക്കോളജിക്കൽ ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ. അപ്പൊ ഈ ഫ്രോഗുകൾ ഇല്ലാതായി കഴിഞ്ഞാൽ ഫുഡ് ചെയിനിൽ ഒരു കണ്ണി ഇല്ലാതാവുകയാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഒരു ഫുഡ് ചെയിനിന് താളം തെറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ എക്കോളജിക്കൽ ഇമ്പോർട്ടൻസ് ഉണ്ട് ഇവയ്ക്ക്. ദെൻ ചില സ്ഥലങ്ങളിലൊക്കെ ഫ്രോഗുകളെ ഫുഡായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മളുടെ സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ അനിമൽസ് എന്ന ചാപ്റ്റർ തീർന്നിരിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ബയോ അബോർഡ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.